അതാ നോക്കൂ, അസാമാന്യ പ്രകാശത്തോടെ കിഴക്കു നിന്നും ഒരു നക്ഷത്രം വരുന്നു. അതിന്റെ പ്രകാശധാര കണ്ടിട്ട് എന്തോ പ്രവചനമാണെന്ന് തോന്നുന്നു. അതിന്റെ ഗതി കണ്ടിട്ട് ഗലീലിയോ നഗരം ലക്ഷ്യം വെച്ചാണ് പോകുന്നതെന്ന് തോന്നുന്നു. അതൊരു രക്ഷകന്റെ ജന്മത്തെയാണ് സൂചിപ്പിക്കുന്നത്. തന്റെ ഏകജാതനെ ഭൂമിക്ക് നൽകാൻ തക്കവണ്ണം അത്രമാത്രം ഭൂമിയെ സ്നേഹിച്ചുവെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ചിലപ്പോൾ അവന്റെ ജനനത്തെ ആയിരിക്കും ആ നക്ഷത്രം നമ്മോട് വിളംബരം ചെയ്യുന്നത്. വരൂ, നമുക്ക് ആ ശിശുവിനെ പോയി വണങ്ങാം. അവൻ രാജപുത്രൻ തന്നെ ആകയാൽ നമ്മൾ കാലങ്ങളായി കരുതി വെച്ചിരുന്ന പൊന്നും മീറയും കുന്തിരിക്കവും ആ പാദത്തിൽ സമർപ്പിക്കും. ഒരടയാളം സ്ഥാപിച്ചിട്ട് പോകാം. അവൻ പിന്നാലെ വന്ന് ചേരട്ടെ. എനിക്ക് തോന്നുന്നത് ഈ രക്ഷകന് കാഴ്ച സമർപ്പിക്കുന്നതിന് വേണ്ടിയാവണം അവന്റെ സമ്പത്ത് മുഴുവൻ വിറ്റ് അമൂല്യങ്ങളായ 3 രത്നങ്ങൾ വാങ്ങാൻ പോവുകയാണെന്ന് അവൻ പറഞ്ഞത്. എന്നാൽ നമുക്കിപ്പോൾ തന്നെ പുറപ്പെടാം. ഈ ആർത്തബാൻ നമുക്കെന്നും ഒരു മരീചിക തന്നെ ആയിരുന്നു. അടച്ചു വെച്ച മനസ്സറിയാൻ തുറന്നു വെച്ച കണ്ണിനും കണ്ണാടിക്കും സാധ്യമല്ലെന്ന് അവൻ പല പ്രാവശ്യം നമ്മോട് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ചിലപ്പോൾ ഭൂജാതനായ ശിശു വലിയൊരു പ്രവാചകനോ ദൈവപുത്രൻ തന്നെയോ ആകാനാണ് സാധ്യത. കാറ്റ് വീശുന്നത് തീയണയ്ക്കാൻ മാത്രമല്ലോ, അതാളി കത്തിക്കാനുമാവില്ലേ. ഒരു ജനനമറിയിക്കുവാൻ ഒരു നക്ഷത്രം ഭൂമിയുടെ സമീപത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ പ്രകൃതിയെപ്പോലും തന്റെ വരുതിക്ക് നിർത്തുവാൻ കഴിവുള്ളവൻ, അത് ദൈവപുത്രന് മാത്രമേ സാധ്യമാകൂ. സ്വർഗത്തിലേക്കുള്ള വഴി ശുദ്ധമാണ്. ജീവിച്ചിരിക്കുന്ന മനുഷ്യന്റെ ചിന്തകളേക്കാൾ കോടാനുകോടി വേഗത്തിലാണ് ആത്മാവ് സഞ്ചരിക്കുന്നത്. അന്ധകാരപൂർണമായ സഞ്ചാരത്തിനൊടുവിലെ പ്രകാശത്തിൽ എത്തിച്ചേരും. ആ നക്ഷത്രത്തെ കാണുന്നില്ലല്ലോ. അത് ഹേറോദേസിന്റെ കൊട്ടാരമല്ലേ? ഒരുപക്ഷെ അവിടെ തന്നെ ആകും ശിശു ജനിച്ചിട്ടുണ്ടാവുക. വരൂ, നമുക്കവിടെ അന്വേഷിക്കാം. പൗരസ്ത്യ ദേശത്തു നിന്നും അങ്ങയെ മുഖം കാണിക്കാൻ വന്ന ജ്ഞാനികളാണിത്. എന്റെ അതിഥികളായി എത്തിച്ചേർന്നിരിക്കുന്ന ജ്ഞാനികളെ, നിങ്ങൾക്ക് സ്വാഗതം. എന്തൊക്കെയാണ് കിഴക്ക് ദേശത്തെ വിശേഷങ്ങൾ? ഗൃഹനിലയെല്ലാം ഈ രാജ്യത്തിന്റെ സമൃദ്ധിയെയാണ് സൂചിപ്പിക്കുന്നത്. ഇസ്രായേലിന്റെ വരുംകാല രാജാവ് ഇവിടെ ഭൂജാതനായതിന്റെ അടയാള നക്ഷത്രം ഞങ്ങൾ കാണുകയുണ്ടായി. ആ കുഞ്ഞിനെ വണങ്ങുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അനുവാദം നൽകിയാലും. പുതിയ രാജകുമാരൻ ജനിച്ചെന്ന് നമ്മുടെ അന്തഃപുരത്തിൽ ഗർഭിണികളായ രാജ്ഞിമാരില്ലാതിരിക്കെ ഇതെങ്ങനെ സംഭവിക്കും? പണ്ഡിതനോട് ഉടൻ തന്നെ നമ്മെ വന്ന് മുഖം കാണിക്കാൻ പറയും. ഹേറോദോസ് മഹാരാജാവ് വരട്ടെ. അഭിവാദ്യങ്ങൾ. നമ്മുടെ രാജ്യത്തൊരു ദിവ്യശിശു ജനിച്ചതായി, അവൻ നമ്മുടെ രാജ്യത്തിന്റെ അവകാശിയാകും എന്നും പറയുന്നു. എന്താണ് ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്? ഇവർ വിച്ചുമ്പേയും പുലമ്പുന്നതാണ്. ഇവരെവിടെ നിന്നോ വന്നു കയറി നമ്മുടെ പ്രഭാത ഉറക്കം നഷ്ടപ്പെടും.
തിരുമനസ്സുകൊണ്ട് കോപിക്കരുത്. അങ്ങയുടെ പുരോഹിതൻ വെറും വിഡ്ഢിയാണ്. വിഡ്ഢിയും ഞാനോ? എന്നെ അപമാനിച്ചത് വഴി നിങ്ങൾ ഞങ്ങളുടെ മഹാരാജാവിനെ അപമാനിച്ചിരിക്കുന്നു. എന്ത്? നമ്മുടെ കൊട്ടാരത്തിൽ വന്ന് നമ്മെ അപമാനിക്കുന്നു? തിരുമനസ്സുകൊണ്ട് കോപിക്കരുത്. ഗ്രന്ഥങ്ങൾ പരിശോധിച്ച രാജകുമാരന്റെ ജനനത്തെ പറ്റി കണ്ടെത്താവുന്നതേയുള്ളൂ. യൂദയായിലെ ബെത്ലഹേമേ, നീ യൂദയായിൽ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല. എന്റെ ജനമായ ഇസ്രായേലിനെ നയിക്കാനുള്ളവൻ നിന്നിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. നിങ്ങൾ ചെന്ന് അന്വേഷിക്കുവിൻ. എനിക്കും അവനെ ആരാധിക്കുന്നതിനു വേണ്ടി നിങ്ങൾ വന്ന് എന്നെ വിവരമറിയിക്കുവിൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിലും സന്മനസ്സുള്ളവർക്ക് സമാധാനം. ലോകരക്ഷകൻ ഭൂജാതനായി പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് കാലിത്തൊഴുത്തിൽ ഒരു ശിശുവിനെ നിങ്ങൾ കാണും. വരൂ, നമുക്ക് പോയി രക്ഷകനെ വണങ്ങാം. Yeah.